ടു വേൾഡ് മലയാളി. സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ഇതുവരെ ടെസ്റ്റ് പരമ്പര വിജയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ടീം ഇന്ത്യ ഇത്തവണയെങ്കിലും ചരിത്രം തിരുത്തി കുറിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഉള്ളത്. പക്ഷെ ഒരു അപ്രതീക്ഷിത സംഭവം ഇന്ത്യയുടെ ഈ പ്രതീക്ഷകളെയൊക്കെ ഇപ്പോൾ തകിടം മറിക്കുകയും ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ദുസ്വപ്നമായ ഇംഗ്ലീഷ് അമ്പയർ റിച്ചാർഡ് കെറ്റൽബോറയെ ഈ പരമ്പരയിലെ അമ്പയർമാരുടെ സംഘത്തിൽ ഉൾപ്പെടുത്തിയതാണ് കാരണം. രണ്ട് ടെസ്റ്റുകളിലും കെറ്റൽബോറോ അമ്പയർമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യ ടെസ്റ്റിൽ കെറ്റൽബോറോയ്ക്കൊപ്പം ഓസ്ട്രേലിയയുടെ പോൾ റീഫലാണ് മറ്റൊരു അമ്പയർ. രണ്ടാം ടെസ്റ്റിൽ കെറ്റൽബോറോയും പാകിസ്ഥാനിൽ നിന്നുള്ള അഫ്സൽ റസയുമാണ് അമ്പയർമാർ. ഇന്ത്യയെ ഇത്തവണയും ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെടുത്താനുള്ള ഗൂഢ നീക്കമാണോ കെറ്റൽബോറോയുടെ വരവിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായി ഇന്ത്യൻ ആരാധകർ ചൂണ്ടിക്കാട്ടി. സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായിട്ടാണ് ആരാധകർ ആഞ്ഞടിച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഇന്ത്യ വിരുദ്ധ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കാറുള്ള കെറ്റൽബോറോയെ ടെസ്റ്റ് പരമ്പരയിൽ അമ്പയർമാരുടെ പാനലിൽ ഉൾപ്പെടുത്തിയത് നിരാശാജനകമാണെന്നും ആരാധകർ കുറിക്കുന്നു. ഇന്ത്യ ഇത്തവണയെങ്കിലും ടെസ്റ്റ് പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുമെന്നും പരമ്പര നേടുമെന്നും ശുഭപ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് രണ്ട് ടെസ്റ്റുകളിലും റിച്ചാർഡ് കെറ്റൽബോറയെ അമ്പയറായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നാശം പിടിച്ചയാൾ വീണ്ടും ഇന്ത്യയെ തോൽപ്പിക്കാൻ വന്നോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഈ റിച്ചാർഡ് കെറ്റൽബോറയൊക്കെ കൊണ്ട് വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയെ തോൽപ്പിക്കാൻ എതിരാളികൾ കച്ചമുറുക്കി ഇറക്കുന്ന അമ്പയറാണ് അയാൾ. ലോകകപ്പ് ഉൾപ്പെടെയുള്ള ICC ടൂർണമെന്റുകളുടെ ഫൈനൽ അടക്കം പലതവണ ഇന്ത്യ തോറ്റപ്പോഴും കെറ്റൽബോറോ അമ്പയർമാരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലേക്കും ടെസ്റ്റ് പരമ്പര നിയന്ത്രിക്കാൻ അയാളെ ക്ഷണിച്ചിരിക്കുകയാണ്. കെറ്റൽബോറോ വിരമിക്കാതെ ഇന്ത്യക്ക് രക്ഷയില്ല. ഇന്ത്യയുടെ മത്സരങ്ങളിൽ ഇയാൾ അമ്പയറായി വരുന്നത് തടയാൻ BCCI സെക്രട്ടറി ജയ്ഷാ ഇടപെടണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയെ പരാജയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ റിച്ചാർഡ് കെറ്റൽബോറയെ അമ്പയറായി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് സൗത്ത് ആഫ്രിക്കയുടെ തന്ത്രം തന്നെയായിരിക്കും. പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയുടെ 12-ാമനായിരിക്കും കെറ്റൽബോറയെന്നും ആരാധകർ വിമർശിച്ചു. എന്തിനാണ് ഇന്ത്യയുടെ മത്സരങ്ങളിൽ റിച്ചാർഡ് കെറ്റൽബോറയെ തന്നെ അമ്പയറായി കൊണ്ടുവരുന്നത്? അദ്ദേഹം എല്ലായ്പ്പോഴും ഇന്ത്യ വിരുദ്ധ തീരുമാനങ്ങൾ എടുക്കാറുള്ള അമ്പയറാണ്. ഇത്തവണയും അതിൽ മാറ്റമുണ്ടാൻ പോകുന്നില്ല. BCCI ഇനിയെങ്കിലും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും ആരാധകർ പറയുന്നു. ആരാധകരുടെ ആശങ്കകൾ ശരിയാകുമോ എന്ന് അറിയില്ല. സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ഇതുവരെ ടെസ്റ്റ് പരമ്പര വിജയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ടീം ഇന്ത്യ ഇത്തവണയെങ്കിലും ചരിത്രം തിരുത്തി കുറിക്കുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.